നമ്മൾ വിചാരിക്കും വലിയ വലിയ ഗുരുക്കന്മാരാണ് അവർ, ഞാനുണ്ടോ, ഞാനും വന്നു. പക്ഷേ ഈ ജ്ഞാനം വന്നപ്പോഴും അവർക്ക് ചില തടസ്സങ്ങൾ, അവരുടെ ജ്ഞാനം വന്നു. പക്ഷെ അഖണ്ഡ ബോധത്തിൽ ലയിക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയ ശരീരബോധത്തിൻ്റെ അപ്പുറത്താണ്. അത് സാധ്യമാവണമെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ സഹായം വേണ്ടി വരും, അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ അതുകൂടി ശരിയാക്കിയിട്ട് വേണം നമ്മൾ പോകാൻ. നമ്മളിപ്പോൾ പലപ്പോഴും ഇത് ഒറ്റ പോക്കാണ്. ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗവത എടുത്തു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പുസ്തകം എടുത്തു, അല്ലെങ്കിൽ ഒരു ഉപനിഷത്തെടുത്തു, അത് പഠിച്ചു, ഇല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു മന്ത്രദീക്ഷ എടുത്തു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മന്ത്രദീക്ഷ കൊടുക്കുന്ന ഗുരുക്കന്മാരിലൂടെ. അപ്പോൾ അവരെയൊക്കെ ശരിയാക്കി കൊടുക്കാൻ പറ്റും ഇവർക്ക്. ഈ ഗുരുക്കന്മാർക്ക് ഇപ്പോൾ 100,000 പേർക്ക് ദീക്ഷ കൊടുത്ത ഗുരു ഉണ്ടെങ്കിൽ, ഈ 100,000 ശിഷ്യന്മാരെയും പരിവർത്തനപ്പെടുത്തി ഈ വഴിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ശങ്കരാചാര്യ താങ്കൾ 4 പേരെയാണ് ശിഷ്യന്മാരായിട്ട് തീരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വയസ്സ് കുറവായിരിക്കും, അദ്ദേഹത്തിന് തന്നെ അറിയാമായിരിക്കും. തൻ്റെ വയസ്സിൻ്റെ ഉള്ളിൽ ഇവരെ എത്തിക്കണമല്ലോ ഒരു പദവിയിൽ, അല്ലെങ്കിൽ ആ ഒരു വഴിയിലെത്തിക്കണമല്ലോ. ഇപ്പം രാമകൃഷ്ണദേവനത്ര ശിഷ്യന്മാരുണ്ട്, ബുദ്ധനത്ര ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ഇപ്പോൾ അടമ്പിസ്വാമിക്കൊക്കെ അത്രയധികം ശിഷ്യന്മാരില്ല, കുറച്ച് ഗ്രഹസ്വ ശിഷ്യന്മാരാണ് പിന്നുള്ള. അവർക്കൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് സ്വാമി. അവർ വഴിയിൽ കയറ്റിയെന്നുള്ളു, ഒരു വഴിയിൽ കയറ്റി എന്നുള്ളത് ശരിയാണ്. ഈ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു വഴിയിൽ കയറ്റി, പക്ഷെ ആ വഴിയിൽ കയറിയ ആളുകൾക്ക് ഞാൻ ഈ കയറിയേക്കണേ എന്തിനാന്നുള്ളൊരു അന്വേഷണം അവർക്ക് തുറന്നുകൊണ്ടിരിക്കണം. അവർ വേണ്ടി വരുമല്ലോ. ആ അപ്പൊ ആ ഗുരുവിൽ സാധിച്ചില്ലെങ്കിൽ എവിടെ ഞാൻ ആ വഴിയിലുള്ള ഒരു സംഗതിയിൽ എത്തണമല്ലോ. ഈ ഉപാസന ചെയ്യുന്നത് എന്തിനായിരിക്കണം? ഉപാസന ഒരു ജ്ഞാനത്തിൻ്റെ ലക്ഷ്യം മാത്രമാണ്. നമ്മൾ മോക്ഷം എന്ന് പറയും, മോക്ഷം എന്ന് പറഞ്ഞാൽ ആളുകൾ ധരിച്ചു കഴിഞ്ഞത് ഫുൾ ലയിച്ചു പോകുന്ന, അങ്ങനെ ലയമില്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ ജനന മരണാതീതങ്ങളിൽ ജനിക്കുകയും മരിക്കുകയും വേണ്ട എന്നുള്ള നിലയാണ്. ഒരു ഇപ്പൊ നാരായണ ഗുരുദേവൻ, തട്ടമ്പി സ്വാമി, പ്രഭാകര സിദ്ധയോഗികൾ, അല്ലെങ്കിൽ ശങ്കരാചാര്യ സ്വാമികൾ, നിത്യാനന്ദ സ്വാമികളൊക്കെ, അവർക്ക് ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനം വന്ന ആളുകൾ അവരെ ഗുരുഭാവത്തിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ വലിയൊരു ഗുരുമണ്ഡലമുണ്ട്. തൻ്റെ തന്നെ ഒരു ഗുരു അല്ല ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നത്, വേറെ അനേക ഗുരുക്കന്മാർ മുകളിലുള്ളവർ ചേർന്നാണ് ഒരാളെ ജ്ഞാനത്തിലേക്ക് എത്തുക. അപ്പൊ എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാനോ ഗുരുക്കന്മാരുടെ ദർശനവും ദീക്ഷയും ഒരുപാട് പേർ ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് ജ്ഞാനദീക്ഷയൊക്കെ എന്ന് പറഞ്ഞാൽ തിരുമൂലർ ഗുരുവാണ്. അങ്ങനെ അപ്പൊ അവരൊക്കെ ഇപ്പൊ വരുമോന്ന് നമുക്ക് സംശയം തോന്നും. എൻ്റെ ചെറുപ്പത്തിൽ ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടാവും, പക്ഷെ നമുക്കത് സംഭവിക്കുമ്പോഴാണ് അങ്ങനെ വരും എന്ന് മനസ്സിലാവുക. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പൊ എന്റെ ഗുരുനാഥൻ ഇപ്പൊ ശിവപ്രഭാകര സിദ്ധി യോഗികൾക്ക് 700 വയസ്സ് വരെ അദ്ദേഹം ഇരുന്ന, ഇപ്പോഴും അദ്ദേഹം വേറെ ശരീരം എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അദ്ദേഹത്തെ കാണുന്നവരൊക്കെ ഉണ്ട്. അവരുടെ ഒരു കലയായിരിക്കും അവർക്കത്. ഇപ്പൊ എന്റെ ഗുരുനാഥൻ ആരാണെന്ന് ഞാൻ എടുക്കുന്നത്, എന്റെ ഗുരുനാഥൻ കൃഷ്ണാനന്ദ തീർത്ഥപാദ സ്വാമിയാണ്. അദ്ദേഹം ഹംപിയിലായിരുന്നു. അദ്ദേഹം അഭ്യാസമാർഗമൊക്കെ അവിടെയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിച്ചത് അങ്ങയുടെ ഗുരുനാഥൻ, അത് രമണ സാത്തി എന്ന് പറഞ്ഞൊരു മഹർഷിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹം എവിടെയാ? അദ്ദേഹം എവിടെയാണെന്നൊന്നും പറയാൻ എനിക്ക് പറഞ്ഞുകൂടാ. അദ്ദേഹത്തോട് ഞാൻ ഒരു ചോദ്യമായിരിക്കും ചോദിച്ചിട്ടുണ്ട്, എത്ര വയസ്സായി എന്ന് ചോദിക്കും. എന്നും കാണുമ്പോൾ ഒരു സൂര്യൻ്റെ കൂട്ടിരിക്കുമായിരുന്നു. അപ്പൊ എത്ര വയസ്സായി അങ്ങനെ? അപ്പൊ അദ്ദേഹം ഈ പല്ല് കണ്ടിട്ട് പറഞ്ഞു, ഇത് 10 പ്രാവശ്യം പോയി വന്നിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒരു 120 വയസ്സ് ആകുമ്പോഴൊക്കെയാണ് പല്ലൊരിക്കലും പോയി രണ്ടാമത് വരും. അപ്പൊ 10 പ്രാവശ്യം ഇത് പോയി വന്നിട്ടുണ്ട്, ഇപ്പോഴും ഇങ്ങനെ നിക്കുക. അപ്പൊ അങ്ങനെ ഒരു അദ്ദേഹത്തെ നമ്മള് ദർശനത്തിൽ കാണാം. അദ്ദേഹം ആവശ്യപ്പെട്ടവരും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അങ്ങ് വിളിച്ചിട്ടുണ്ടോ? ഞാനൊരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എപ്പോ വേണേലും നീ സ്മരിച്ചാൽ ഞാൻ വരും. അപ്പൊ അങ്ങനെ പരീക്ഷിക്കാറൊന്നുമില്ല. പക്ഷെ നമുക്ക് അദ്ദേഹത്തിന്റെ ദർശനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു പരമ്പരയിലാണ് ഈ വിദ്യകളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ വിദ്യ ലഭിച്ചതുകൊണ്ട് നമുക്ക് അതിന്റെ അഹങ്കാരങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നമ്മളിത് അവര് പറയുന്നവർക്ക് നമ്മളിവിടെ പറഞ്ഞോളൂ. ഇപ്പൊ നമ്മൾ 100 പേര് വന്നിട്ട് നമ്മളിവിടെ ദീക്ഷ കിട്ടിക്കൊള്ളണമെന്നോ ഉപദേശം കൊടുത്തോളണമെന്നോ ഇല്ല. അപ്പൊ സുബ്രഹ്മണ്യം, അപ്പൊ ഞാനത് പറഞ്ഞു വന്നേ. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമി പറയുകയാണെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ തട്ടമ്പി സ്വാമി പറഞ്ഞാൽ കൊടുക്കാം. പക്ഷെ അതിൽ വേറെ ഇപ്പൊ ദീക്ഷ കൊടുക്കണതിനൊരു സമ്പ്രദായം ഇപ്പൊ എന്താ? ഇപ്പൊ ചില ഗുരുകുലത്തിൽ ചെന്നു കഴിഞ്ഞാൽ ഇപ്പൊ ശ്രീവിദ്യ ഒക്കെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ശ്രീവിദ്യ ആയിട്ട് ചോദിക്കാൻ പാടില്ല എന്നാണ്. ഒരു മന്ത്രദീക്ഷ വേണമെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ കൊടുക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു ജ്ഞാന വഴിയിൽ ഇപ്പൊ സന്യാസം കൊടുക്കുന്നത് ചെന്നാ മതി എന്ന് പറഞ്ഞാൽ പല ആശ്രമങ്ങളിലും ആളില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ ചെന്നാ ഇപ്പൊ
സാറപ്പ ചെന്നാ ഉടനെ അവരെന്ത് ചെയ്യും, രണ്ടു ദിവസം കൂടെ നിൽക്കുന്ന നമുക്ക് രണ്ടു ദിവസം കൊണ്ട് തരപ്പെടുത്താന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഞാൻ കുറ്റമായിട്ട് പറഞ്ഞല്ല, അവരുടെ വൈഷമ്യം അവരുടെ ഒരാളെ കിട്ടാനില്ലാത്തതുകൊണ്ട്. ശരിക്കും ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാന വഴിയിൽ പറയുന്ന ഒരു വിധാനം പറയുന്നത്, ഇപ്പൊ താങ്കളൊരു ആളുടെ അടുത്ത് പോയാൽ താങ്കൾക്ക് ജ്ഞാനത്തിൽ പ്രവേശിക്കാനുള്ള അർഹതയുണ്ട്, ഞാനും ലഭിക്കണ ജന്മാണെന്ന് വിചാരിക്കാം. പക്ഷെ എൻ്റെ അടുത്ത് വന്നാൽ അത് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വേറെ ഒരു ഗുരുവിൽ നിന്ന് വഴിയിലാണത് നേടേണ്ടതെങ്കിൽ നമ്മൾ അവർക്ക് ദീക്ഷ കൊടുക്കരുത്. അവരോട് പറയണം നിങ്ങളുടെ സമ്പ്രദായം ഇതല്ല, പക്ഷെ നിങ്ങൾക്ക് ജ്ഞാനത്തിന് അർഹതയുണ്ട്, പക്ഷെ നിങ്ങൾ ഇന്ന വഴിയിലാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ് വിടാം. അല്ലാതെ നമ്മളാളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത ഒരാളെ കൊള്ളാവുന്ന ഒരാളെ കിട്ടിയില്ല വിടാണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ദീക്ഷ, അത് അയാൾക്ക് എന്ത് വരും? ജ്ഞാനത്തിനുള്ള ഒരു അർഹതയുള്ള ഒരാൾക്ക് നമ്മളൊരു വിഘ്നം സൃഷ്ടിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ വിഘ്നം സൃഷ്ടിക്കാൻ അത് നമ്മളുടെ ജ്ഞാനത്തിന് തടസ്സമാവും. നമുക്ക് ജ്ഞാനം ലഭിച്ചാലേ ലയത്തിന് തടസ്സം. നീ ഒരു വേറൊരു സമ്പ്രദായത്തിലെ ഗുരുവിന്റെ ശിഷ്യനാവേണ്ട ആളെ എന്ത് ചെയ്തു? തടസ്സപ്പെടുത്തി. അതുകൊണ്ട് നിന്റെ ജ്ഞാനം ഈ സസ്പെൻഡ് ചെയ്ത് നിർത്തി. അപ്പോൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സർവ്വവ്യാപി ആയിരിക്കുന്നത് നമ്മുടെ തന്നെ ബോധമാണ്. അപ്പൊ ജ്ഞാനവഴിയിൽ പോകുന്ന ഗുരുക്കന്മാര് ഇന്നുള്ള ആളുകളുടെ പോലെ പോയാൽ പോരാ. പിന്നെ രണ്ടാമത് ഇവരുടെ, ഞാൻ ആദ്യം പറഞ്ഞു വന്ന് പൂർത്തിയാക്കാം, ഇവരുടെ പ്രശ്നങ്ങൾ ഇളകി വരാൻ തുടങ്ങും. കുടുംബ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാവുന്നതാണ്. നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ പരിഹരിക്കാൻ ഒരു നല്ല ജ്യോതിഷന്റെ അടുത്ത് പോയാൽ പോലും നമുക്ക് പരിഹരിക്കാം. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങൾ ഇളകി വരാൻ തുടങ്ങും പൂർവ്വജന്മത്തിൽ, ചിലപ്പോൾ 1000 ജന്മം 2000 ജന്മം ഒക്കെ. ഞാനൊക്കെ ഈ 10, 40, 45 കൊല്ലം കൊണ്ട് ഒരു 10,000 ജന്മത്തെങ്കിലും ഞാൻ ശുദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഗുരുകുലത്തിൽ തന്നെ വന്നിരിക്കുന്ന ആളുകളൊക്കെ തന്നെ 10, 15 പ്രാവശ്യം ഒക്കെ ശുദ്ധീകരിച്ചു. എന്ന് പറഞ്ഞാൽ ഈ 300, 400 ജന്മങ്ങളിലെ ബാധകളൊക്കെ ഇളകി വന്നിട്ട്. ബാധകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ വഴിക്ക് തടസ്സം നിൽക്കുന്നതെന്നൊരൊറ്റ വാക്കിൽ ബാധിക്കുന്നതെന്നർത്ഥം, എന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ, അല്ലാണ്ട് ഭീഷണിപ്പെടുത്തുന്നതെന്നുള്ളൊരു മീനിങ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന്, ഇപ്പോൾ താങ്കളിപ്പോൾ ഒരു മന്ത്രദീക്ഷ എടുത്തു, ഒരു ഭദ്രകാളിയുടെ മന്ത്രദീക്ഷ എടുത്തു, ഒരു 2 കൊല്ലം ജപിച്ചു, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് ജപിച്ചു ഒരു 10 കൊല്ലം. ഈ നാരായണന്റെ കല പൂർത്തിയായില്ല എന്ന് വരിക, നാരായണന്റെ കല പൂർത്തിയായില്ല, നമ്മൾ നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് പോകേണ്ട സമയമായി പോയി. അപ്പൊ ഈ നാരായണൻ നമ്മുടെ കൂടെ ആയി, മുക്കാൽ ഭാഗമായുള്ളൂ. അപ്പൊ 75% കലയുള്ള ഒരു നാരായണനാണ്. നമ്മൾ നാരായണ മന്ത്രം ഒരു ഒറ്റ പ്രാവശ്യം ജപിച്ചത് വന്നില്ല, നമ്മൾ ജപിച്ച് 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 ജപിച്ച്. അതാണ് ഈ പുരസ്കരണം എന്നൊക്കെ പറയുന്ന ഒരു പ്രക്രിയ, ഒരു ബലപ്പെടുത്തലാണ്. അപ്പൊ ഈ നാരായണൻ കല പൂർത്തിയാവാത്ത ഒരാള് ആ നാരായണനുമായിട്ട് അടുത്ത ജന്മത്തിലേക്ക് പോകും. വേറെ കർമ്മ പ്രാർത്ഥനകളൊന്നും ഈ നാരായണനോട് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ ജനിക്കും, ഈ നാരായണൻ കൂടെ ഉണ്ടാവും. അപ്പൊ ഈ വാസന ഉണ്ടാവുമല്ലോ, ജപിച്ചിട്ടുള്ള വാസന ഉണ്ടാവും. അപ്പൊ ഇയാൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഒന്നിന് ഈ ജപമുള്ള വീട്ടിൽ ജനിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വാസനയോടെ കൊണ്ടോ ഏതെങ്കിലും ഒരു ഗുരുവിനെ കിട്ടുമോ, ചെറിയ പ്രായത്തിൽ എന്തെങ്കിലും ജപിക്കാൻ അമ്പലത്തിൽ തൊട്ടടുത്ത അമ്പലത്തിൽ പോയി ജപിക്കാനോ ഒക്കെ ഉള്ളൊരു ശീലം വരും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഒരു ഗുരു വേണമെന്നൊക്കെയുള്ള തോന്നൽ, ചിലപ്പോൾ ഒരു 15 വയസ്സാകുമ്പോൾ ഒക്കെ തോന്നലോ ഒക്കെ വരാം. ആ സമയത്ത് ഒരു ഗുരുവിനെ തെളിയിപ്പോ നമ്മുടെ അടുത്ത് വന്നാലും എന്നാൽ അയാൾക്ക് പൂർത്തിയാവാത്ത നാരായണനാണ്. അപ്പൊ ആ നാരായണനെ പൂർത്തിയാക്കിയിട്ട് വേണം നമ്മുടെ റിയൽ സമ്പ്രദായത്തിലേക്ക് അയാളെ പ്രവേശിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇയാൾക്ക് ഈ അർത്ഥബോധമുള്ള നാരായണൻ എപ്പോഴും ഒരു ശല്യമായിട്ട്. അപ്പൊ അത് അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന ദീക്ഷ ചിലപ്പോൾ ഒരു അഷ്ടാക്ഷരോ അല്ലെങ്കിൽ വാസുദേവ മന്ത്രോ എന്തെങ്കിലും ദീക്ഷ കൊടുക്കുക, അത് അയാളുടെ ആത്യന്തിക ദീക്ഷയല്ല, ഇത് ശരിയാവണം. അപ്പൊ ആ വൈഷ്ണവ കഥ പൂർത്തിയാവാത്ത ഒരാൾക്ക് നമ്മൾ ബാലാവിദ്യയോ ശ്രീവിദ്യയോ ഒന്നും കൊടുക്കാൻ പാടില്ല. അപ്പൊ അത് പൂർത്തിയായില്ലെങ്കിൽ പൂർത്തിയാവാത്ത ഒരു ദേവതയെ ലയിപ്പിക്കാൻ പറ്റില്ല. ഇയാൾ ഈ ശരീരം ഉപേക്ഷിച്ച് ജ്ഞാനത്തിലാവുമ്പോൾ താൻ ഉപാസിച്ച അഖില ദേവതകളും ജ്ഞാനത്തിലേക്ക് വരണം. അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് ചില ആളുകളുടെ ശുദ്ധിയൊക്കെ ചെയ്യുമ്പോൾ ഒരാളുടെ അയാൾ ജ്ഞാനത്തിലെത്തിയിട്ടുണ്ടാവും, അയാളുടെ ദേവതയ്ക്ക് ജ്ഞാനം വന്നിട്ടുണ്ടാവില്ല. ചിലരെ നമ്മൾ തിരിച്ചിട്ടുണ്ട്, ദേവതയ്ക്ക് ജ്ഞാനം വന്നു, പുള്ളിക്ക് ജ്ഞാനം വന്നില്ല ഉപാസിച്ച ആൾക്ക്. ഇപ്പൊ ഗുരുവായൂരപ്പന് ജ്ഞാനമുള്ള ദേവതയാണ്, എന്തെങ്കിലും അദ്ദേഹം ഇതൊക്കെ വിട്ട് ചിലപ്പോൾ അകണ്ട ബോധത്തിലേക്ക് ആരെങ്കിലും സമ്മതിക്കുകയാണെങ്കിൽ ചിലപ്പോൾ തലമ്പിട്ട് കളയും, ലയിച്ച് കളയും.
അപ്പൊ ദേവതയ്ക്കും ഉപാസന ചെയ്ത് ജ്ഞാനത്തിൽ വരണം. കേരളത്തിലെ ഒരു ദേവതയും ജ്ഞാനത്തിലേവാന്ന് നമ്മൾ തമ്മിലുള്ള, കാരണം കമ്പ്യൂട്ടർ വെച്ച് വഴിപാടടിച്ച് പണിയെടുപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ ജ്ഞാനെന്ന് പറഞ്ഞൊരു വിഷയം തന്നെ ദേവതയ്ക്ക് പ്രാപ്തമല്ല, അവർ കർമ്മദേവതകളായിട്ട് പ്രവർത്തിച്ചോണ്ടിരിക്കുക. ദേവതയും ഒരു ബോധശക്തി ആയതുകൊണ്ട് അവർക്കും ജ്ഞാനം നല്ല വരണം, അവർക്ക് ജ്ഞാനദീക്ഷയൊക്കെ കൊടുത്ത് അതിന് പ്രക്രിയ തന്ത്രത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പൊ ആരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പൊ ദേവതകൾ, കുറച്ച് ദേവതകൾക്ക് ജ്ഞാനദേവതകളുണ്ട്, ബാക്കിയുള്ളവരൊക്കെ കർമ്മദേവത. അപ്പൊ നമ്മുടെ ദേവതയെ ജ്ഞാനദേവതയായിട്ട് ഉപാസിക്കണോ കർമ്മദേവതയായിട്ട് ഉപാസിക്കണോ എന്നുള്ളതാണ് നമ്മളുടെ തിരിച്ചറിവ്. വളരെ പ്രധാനമാണ്. നമ്മള് കർമ്മത്തിനായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥന ചെയ്തു പോയാൽ അപ്പൊ തന്നെ അവർ കർമ്മദേവതയായി പരിണമിച്ചു വരും. അപ്പൊ അവർക്ക് നീതത്വം വരും, നമുക്ക് ജ്ഞാനത്തെ സഹായിക്കാൻ അവർക്ക് സാധിക്കാണ്ട് വരും, വൈരുദ്ധ്യം വരും. അപ്പൊ നമ്മളൊരു ബാലസുബ്രഹ്മണ്യ വിദ്യ പോയിട്ട് സ്വീകരിച്ചു, നമ്മുടെ തീർത്ഥവാദ സമ്പ്രദായത്തിൽ പോയി സ്വീകരിക്കാം, അവിടെ സ്വാമി കൊടുക്കുമെങ്കിൽ നമുക്ക് മേടിക്കാം. മേടിച്ച് നമ്മൾ ജപിക്കുമ്പോൾ അതിൽ അത് ഇപ്പൊ നമ്മൾ ഈ ബാലസുബ്രഹ്മണ്യ മന്ത്രം തന്നെ ഇപ്പൊ വലിയൊരു പ്രശ്നമുണ്ട്, തന്ത്ര പുസ്തകങ്ങളിലൊന്നും ഉള്ളൊരു സമ്പ്രദായമല്ല അത്. സിദ്ധജ്ഞാന വഴിയിൽ സിദ്ധ ഗുരുക്കന്മാരിലൂടെ പകർന്നു വന്നിട്ടുള്ള നമ്മുടെ ആ ദ്രാവിഡ സംസ്കൃതിയുടെ, കേരളത്തിന്റെ പഴയ പ്രാചീന സംസ്കൃതിയുടെ ഒരു ഭാഗമായിട്ടുള്ളൊരു സമ്പ്രദായം കൂടിയാണത്. ഈ ബാലസുബ്രഹ്മണ്യ മന്ത്രത്തിൽ ബാലാമന്ത്രമുണ്ട്, അതുപോലെ സുബ്രഹ്മണ്യ മന്ത്രമുണ്ട്, ഭുവനേശ്വരിയും കൂടി ത്രക്ഷരിയും കൂടെ ഘടിച്ചിട്ടിരിക്കുന്ന ഒരു മന്ത്രമാണത്. പിന്നെ പ്രണവ വ്യാഹൃതിയും കൂടെ ചേർന്നുള്ള ഒരു മന്ത്രമാണ് ബാലസുബ്രഹ്മണ്യം. ഈ ബാലസുബ്രഹ്മണ്യ മന്ത്രം ആളുകൾ ദേവതയായിട്ട് ഉപാസിച്ചാൽ അത് വൈഷ്ണവാണ്. ഇപ്പൊ അങ്ങനെ ഉപാസിച്ച് പ്രശ്നത്തിലായവരുണ്ട് ഈ ചട്ടമ്പിസ്വാമി പരമ്പരയിൽ തന്നെ. അവർക്ക് അറിഞ്ഞുകൂടെ ദേവതയായിട്ടാണോ ഗുരുവായിട്ടാണോ, പളനിയിലെ മുരുകൻ ഗുരുവായിട്ടാണ് ഇരിക്കുന്നത്, ദേവതയല്ല. ശബരിമലയിലെ ശാസ്താവ് ഗുരുഭാവത്തിലിരിക്കണ, ദേവതയല്ല. അതുകൊണ്ട് പളനിയിലും ശബരിമലയിലും പൂജ ശൈവമായിട്ടാണ്. ആ അതാണ് ശബരിമലയിൽ ശാസ്താവ് എന്ന് പറഞ്ഞ അയ്യപ്പൻ എന്ന് പറഞ്ഞ പ്രക്രിയ എനിക്കറിഞ്ഞൂടാ. ശാസ്താവ് അദ്ദേഹം അവിടെ ശാസിക്കുന്നവൻ ഗുരുഭാവത്തിലാണ്. അതാണ് അവിടെ തത്വമസി മഹാവാക്യം എഴുതി വച്ചിരിക്കുന്നത്, ഉപദേശവാക്യാണല്ലോ. ഗുരുവാണല്ലോ ഉപദേശിക്കുന്നത്, ദേവത ഉപദേശിക്കില്ല. ദേവത എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും, അവിടെ ഇരിക്കുന്ന എടുത്തുകൊണ്ട് പോയി അവിടെ എടുത്തുകൊണ്ട് പോയി എന്തെങ്കിലും കാശ് തരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ബോധവാക്യങ്ങളുടെ ഉപദേശമൊക്കെ ഗുരുവാണ് ചെയ്യുന്നത്. ഈ മഹാവാക്യങ്ങൾ നാലെണ്ണം ഉപദേശിക്കുന്നത് ഗുരുവാണ്. അതുകൊണ്ടാണ് അവിടെ ഭസ്മം ഉപയോഗിക്കുന്നത്, ഭസ്മത്തിൽ അഭിഷേകം ചെയ്ത് ചെയ്യുന്നതൊക്കെ അതാണ്. പളനിയിൽ മുഴുവൻ ഭസ്മവും ഇതാണ്, നെയ്വിളക്കാണ് അവിടെ വയ്ക്കുക. അപ്പം അവിടെ നെയ്യ് അഭിഷേകമാണ്. അപ്പം ഇതെല്ലാം ഗുരുഭാവത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. അറിഞ്ഞറിയാതെയോ അവിടെ ശൈവമായിട്ടാണ് പൂജിക്കുന്നത്. ബാക്കി കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ശാസ്താവിനെ പൂജിക്കുന്നത് വൈഷ്ണവായിട്ടാണ്, ദേവതയായിട്ടാണ് പൂജിക്കുക. പളനിയിലെ മുരുകനെ കൊണ്ടുവന്ന് പടം മേടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ ദേവതയായിട്ട് പൂജിച്ചാൽ വൈഷ്ണവാവും, തന്ത്രത്തിലെ വൈഷ്ണവായിട്ടാണ് പൂജ സുബ്രഹ്മണ്യൻ. ആ അങ്ങനെ ഇപ്പൊ ശിവഗിരിയിലെ സ്വാമിമാര് ബാലസുബ്രഹ്മണ്യം പലരും വൈഷ്ണവായിട്ടാണ് ഉപാസിക്കണേ, അതിന്റെ പ്രശ്നമുണ്ട് അവർക്ക്. ആ ഇപ്പോ ചട്ടമ്പിസ്വാമി പരമ്പരയിൽ, തീർത്ഥവാദ പരമ്പരയില് ബാലസുബ്രഹ്മണ്യം ദീക്ഷ സ്വീകരിച്ച ആളുകൾ ചിലപ്പോ വൈഷ്ണവായിട്ട് ദേവതയായിട്ട് ഉപാസിച്ചാൽ അവിടെ വൈഷ്ണവായി, അവർക്ക് ജ്ഞാനത്തിന് തടസ്സം വരും. ഇപ്പൊ സമ്പ്രദായത്തില് ഗുരുവായിട്ട് വേണം സുബ്രഹ്മണ്യനെ ഉപാസിക്കാൻ, സമ്പ്രദായ ഗുരുവാണല്ലോ. യേശുവിനെ ഗുരുവായിട്ട് സ്വീകരിച്ചിട്ട് അവരുടെ സമ്പ്രദായത്തില് ധ്യാനം ചെയ്യുകയാണെങ്കിൽ അവർക്കും ജ്ഞാന വഴി ഉണ്ടാവും. അപ്പൊ ഈ ഇപ്പൊ ബുദ്ധനെ നമ്മള് ഗുരുവായിട്ട് സ്വീകരിച്ചിട്ടാണ് ശൈവായിട്ടാണ് പൂജ ഉണ്ടെങ്കിൽ പൂജിക്കുക. അവര് ബുദ്ധന് വലിയ പൂജയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അറിയാലോ അവരുടെ ധ്യാനം ഒരു സമ്പ്രദായമൊക്കെ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ റേക്കി വിദ്യയൊക്കെ ശരിക്കും പറഞ്ഞാൽ ശൈവ വിദ്യയാണ്, പറയുകയാണെങ്കിൽ ശൈവ ശാക്തേയ വിദ്യയാണ്. അപ്പൊ ഗുരു സമ്പ്രദായമുണ്ട്, അതുപോലെ വൈഷദ്യ ഗുരു ബുദ്ധനാണല്ലോ. അപ്പൊ ആ നിലയിൽ അതിനെ കണ്ടാൽ മാത്രമാണ് നമ്മള് ജ്ഞാന വഴിയിൽ ആഗ്രഹിക്കണവർക്ക് മാത്രമാണ് ഈ പ്രശ്നം. ജ്ഞാനൊന്നും ആഗ്രഹിക്കാത്തവർക്ക് എന്തെങ്കിലും ജനിച്ചൊക്കെ പോയാൽ മതി, പക്ഷെ അവർക്ക് വേറൊരു പ്രശ്നം വരും. ഉപാസന മൂത്തു കഴിയുമ്പോൾ അവരെ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഈ ദേവത ഇവർക്ക് ബാധകത്വം വന്നാൽ, ദേവതയ്ക്ക് ബാധകത്വം ഉണ്ടല്ലോ എപ്പോഴും, അവർ രക്ഷസാവും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ രക്ഷസനൊക്കെ രക്ഷസാന്ന് ഉണ്ടാവും പറഞ്ഞാൽ പ്രതിഷ്ഠിച്ചോളാൻ പറയും ജ്യോതിഷന്മാർ. എല്ലാ അമ്പലത്തിലും രക്ഷസിന്റെ പ്രതിഷ്ഠയുണ്ട്. ഒരു ഉപാസകനാണ് അദ്ദേഹം, ആ ഉപാസകനെ മര്യാദയ്ക്ക് അദ്ദേഹത്തിനെ
ശുദ്ധി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ദേവതകളെ വേർപെടുത്തി ആ ദേവതകളെ മൂലസ്ഥാനത്ത് ലയിപ്പിച്ച് ആ ഗുരുവിനെ ഗുരുവിൻ്റെ ഉപാസനയ്ക്കും ശക്തിക്കും അനുസൃത ഒന്നുമില്ലേ അകണ്ടല്ലേ ഞാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അവരുടെ ജനിക്കാനായിട്ട് അനുവദിക്കണം. പ്രതിഷ്ഠിച്ചു വെച്ചാൽ പ്രേതപ്രതിഷ്ഠയാണ്. ഇപ്പം അമ്പലങ്ങളിലൊക്കെ ഇപ്പോൾ ചോട്ടാനിക്കരയിലെ കാക്കശ്ശേരി നമ്പൂതിരി ബാധയായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ പ്രശ്നം വയ്ക്കുമ്പോഴും ബാധയാണ്. 30 കൊല്ലം 12,000 ശാന്തി ദുർഗം വെച്ച് ചോറ്റാനിക്കരയിൽ താമസിച്ച് ചോറ്റാനിക്കര അമ്മയ്ക്ക് ജപിച്ച് സമർപ്പിച്ചു. അതാണ് ചോറ്റാനിക്കര അമ്മയുടെ പവർ. ഇപ്പോഴും അവിടെ ശാന്തി ദുർഗം 12,000 ജപിക്കും. കുറെ തിരുമേനിമാരിരുന്ന് ജപിക്കും. അദ്ദേഹം ചോറ്റാനിക്കര അമ്മയാണ് ഉപാസിച്ചത്. അത് ജ്ഞാന വഴിക്കൊരു തടസ്സമാണ്. അതായത് ക്ഷേത്രദേവതയെ ഉപാസിക്കാൻ ജ്ഞാന വഴിയിൽ വിധിയില്ല. ക്ഷേത്രദേവതയെ നിങ്ങൾക്ക് ലയിപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രദേവതയെ ഉപാസിച്ചാൽ എന്ത് സംഭവിക്കും? ജ്ഞാനം വരണ കഴിയുമ്പോൾ ഈ ദേവതയ്ക്ക് ജ്ഞാനം വന്ന ഈ ദേവതയെ നിങ്ങൾക്ക് ലയിപ്പിക്കാൻ പറ്റില്ല. കാരണം ക്ഷേത്രദേവത ആയിരക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥിക്കുന്ന ദേവതയെ അതിനെ നിങ്ങൾക്ക് ലയിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാക്കശ്ശേരി പട്ടത്തിരി അവിടെ ജ്ഞാനം വന്നിട്ടുണ്ടാവാം, പക്ഷെ അങ്ങനൊരു ബാധയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ലയിപ്പിക്കണ പണി അവിടുത്തെ തന്ത്രിമാർക്കോട്ട് അറിഞ്ഞുകൂടാ. അവർ പലതും ഓരോ തവണ പ്രശ്നം വയ്ക്കുമ്പോഴും അവിടെ ഒരു കൈവളക്ക് വെച്ചു, ഇവിടെ ഒരു ഗുരുസങ്കല്പം ചെയ്തു, അങ്ങനെ കാണാൻ കൂടാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവരമില്ല. അതായത് ജ്ഞാന വഴിയുടെ സ്പർശം പോലും കേരളത്തിലെ തന്ത്ര പരമ്പരയിലുള്ളവർക്ക് ഇല്ലാതെയായിരിക്കുന്നു. ഇനി ഉള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവർക്ക് ഇടപെട്ടതൊക്കെ ശരിയാക്കാവുന്നതാണ്. കാരണം രക്ഷത്തിനെ പ്രതിഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ജ്ഞാന വഴി അറിഞ്ഞുകൂടാന്നർത്ഥം. ഈ സാധന ചെയ്ത ആളുകളൊക്കെ പ്രതിഷ്ഠിച്ചു വെക്കുകയാണെങ്കിൽ അവരുടെ സ്ഥിതി എന്തായി പോകും? ഗതികേട്. ഇപ്പോൾ 100,000 പേർക്ക് ദീക്ഷ കൊടുത്തുള്ള ഗുരു ഉണ്ട് കേരളത്തിൽ തന്നെ. അവരൊക്കെ രക്ഷസായുള്ള സ്ഥിതി തന്നെയായിരിക്കും നാളെ. അപ്പൊ ദേവതയ്ക്ക് ജ്ഞാനം ഉണ്ടായാൽ ഈ ലയം എന്ന് പറയുന്നത് സാധ്യമായില്ലെങ്കിൽ വേർപെട്ടു പോകണം ഈ ദേവത ആദിശക്തിയിൽ. ഇപ്പൊ വൈഷ്ണവാണെങ്കിൽ വിഷ്ണുവിലേക്ക്, ശൈവാണെങ്കിൽ സദാശിവനിലേക്ക്, ശാക്തയാണെങ്കിൽ ആദിശക്തിയിലേക്ക് അവർ ലയിക്കണം. ആ ക്രിയേറ്റ് ചെയ്ത എനർജി ലയിക്കൂല. അപ്പൊ ജ്ഞാനഭാവം കൈവരിച്ചവരെ മാത്രമേ അവിടെ സ്വീകരിക്കുള്ളൂ. കർമ്മ ദുരിതങ്ങളും കർമ്മ പ്രാരബ്ധങ്ങളും വാസനയുള്ളവർക്ക് ലയിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഒരു മസാല ദോശ തിന്നാനുള്ള ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ ജ്ഞാനത്തിൽ ലയം വരില്ല എന്നാണ്. അപ്പം അത് എം ഗുരുജിയൊക്കെ പറഞ്ഞില്ല. അപ്പോൾ ഒരു മസാല ദോശയുടെ കഥയാണ്. അപ്പോൾ ഒത്തിരി നിസ്സാരമാണ്. അത്രയ്ക്ക് സൂക്ഷ്മമായിട്ടുള്ള ശ്രദ്ധാവാൻ ലഭതേ ഞാനെന്ന് ചുമ്മാ പറഞ്ഞാൽ ശ്രദ്ധ ആ ഗുരു പറയുന്ന. അപ്പം ഗുരു പറയുന്ന പറഞ്ഞാൽ ഗുരു ക്ഷേത്രദേവതയെ ഉപാസിക്കാൻ പറയുകയാണ്. ക്ഷേത്രത്തിൽ പോകണ്ടെന്നല്ല, നമുക്ക് ഒരുപാട് ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം, പരിഹാരങ്ങൾ ചെയ്യാം. പക്ഷേ ക്ഷേത്രദേവതയെ നിത്യോപാസന ദേവതയായിട്ട് പൂജിക്കുകയും വീട്ടിൽ വിളക്ക് വെച്ച് കത്തി പൂജിക്കുകയും ചെയ്താൽ ക്ഷേത്രദേവത വരും. ഇനിയിപ്പം നമ്മൾ നോക്ക്, ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ എല്ലാ ശ്രീവിദ്യോപാസകന്മാരും ഒരു മേരു മേടിച്ചു കൊടുത്തിട്ട് പ്രതിഷ്ഠിക്കുകയാണ് വീട്ടിൽ. മേരു പ്രതിഷ്ഠാ യന്ത്രമേ അല്ല ജ്ഞാന വഴിയിൽ പോകുന്നവർക്ക്. മേരു വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. വെക്കുന്ന സമയത്ത് പ്രതിഷ്ഠാ സങ്കല്പം പാടില്ല എന്നാണ് സമയാചാരത്തിൽ. കൗളന്മാരൊക്കെ എന്താ ചെയ്യണേ? അവരെല്ലാം വീട്ടിൽ ദേവിയെ പ്രതിഷ്ഠിച്ച് ഒരു അർച്ചനയൊക്കെ ദിവസം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ക്ഷേത്രം പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ ദേവതയെ ഇവരും തമ്മിൽ വിടാൻ പറ്റില്ല. കാരണം ഈ മേരുവിൽ ബന്ധിക്കുവരും, പോകാൻ പറ്റില്ല. അപ്പോൾ അവരും ഒരു പരിധി വരെ രക്ഷത്തിൻ്റെ ഭാവത്തിലാവും. സമയാചാരത്തിൽ നിങ്ങൾ മേരു വെക്കുന്നുണ്ടെങ്കിൽ, വെക്കണ്ടെന്നൊന്നും പറയണല്ലോ, പരമാവധി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സായിട്ടാണല്ലോ വെക്കുന്നുവെങ്കിൽ ആ മേരു സർവതന്ത്ര സ്വതന്ത്രമായി വെക്കണം. വിളക്ക് വെക്കേണ്ടത് വയ്ക്കാം, എന്നിട്ട് ദേവിയോട് ആദിശക്തി മാതാവിനോട് ഇല്ലെങ്കിൽ ലളിതാ ത്രിപുരസുന്ദരിയോട് അമ്മയുടെ സൗകര്യാർത്ഥം ഇഷ്ടം പോലെ ഇച്ഛയ്ക്കനുസരിച്ച് ഇവിടെ വരികയോ പോവുകയോ ചെയ്യാം. അമ്മയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ വരും, ഇല്ലാത്തപ്പോൾ പോകും. നമ്മളതിൽ ഒരു പ്രതിഷ്ഠാ സങ്കല്പം വെച്ചാൽ നമ്മളതിൽ എന്ത് ചെയ്യും? ഇത് തന്നെയാണ് പ്രതിഷ്ഠ ചെയ്യുന്ന ഗുരുക്കന്മാർക്കും. പ്രതിഷ്ഠ ചെയ്യണവർക്ക് ലയിക്കാൻ പറ്റില്ല. കാരണം നാരായണ ഗുരുദേവനോട് ചട്ടമ്പി സ്വാമി പറഞ്ഞാൽ പ്രതിഷ്ഠ ചെയ്തപ്പോൾ കഷ്ടം എന്ന് എഴുതിയ ഒരു കത്ത് അയച്ചു എന്ന് പറയുന്നു. എന്നിട്ട് അത് എന്തിനാണെന്ന് ചോദിക്കാൻ നാരായണ ഗുരുദേവൻ സ്വാമിയുടെ എഴുതിയത് നിനക്ക് ബന്ധം വന്നില്ലേ അവിടെ? ബന്ധമുക്തിക്ക് വേണ്ടി വിദ്യ പഠിച്ച് സാധന ചെയ്തുകൊണ്ടിരിക്കണ ബന്ധം ഉണ്ടാക്കാൻ പാടുണ്ടോ? അതേ അത്ര ചോദിച്ചുള്ളൂ. ബാക്കി മനസ്സിലാവണ ആളായതുകൊണ്ടാണ്. ഏത് നാരായണ ഗുരുദേവന് ബാക്കി മനസ്സിലാവും, നമ്മുടെ ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്യുന്ന ആളുകൾക്ക് ജ്ഞാനലയത്തിന് അത് തടസ്സമാണ്. അപ്പോൾ ചില ആളുകൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള മഹാത്മാക്കൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് തടസ്സം ഉണ്ടാവും. അവരില്ലെങ്കിൽ തൻ്റെ ആ ബന്ധം അവർ വേർപെടുത്തണം. ജീവിച്ചിരിക്കുമ്പോൾ ആ ദേവതയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വേർപെടുത്തിയിരിക്കണം. എൻ്റെയാണ് തന്ത്രം എന്നൊന്നും പറയരുത്. ഫുൾ വേർപെടുത്തി റെക്കിൽ തീക്ഷ കൊടുക്കുമ്പോൾ അങ്ങനെയല്ലേ?
മാസ്റ്റർ നിങ്ങൾക്ക് സർവതന്ത്ര സ്വതന്ത്രമായിട്ട് എത്തിക്കാണ്, ആ ബന്ധം വേർപെടുത്തും നമ്മള്. അങ്ങനെയാണ് രേഖീയ ദീക്ഷ. രേഖീയ ദീക്ഷ ശരിക്കും പറഞ്ഞ ഉഗ്രൻ ജ്ഞാനോ വഴിയാണ്.